Good morning guys. Happy New Year. Happy New Year. നമ്മുടെ 2024 ആദ്യത്തെ വീഡിയോ ആണ്. യെസ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ എന്താ വെച്ചാൽ ഇന്നിപ്പോ ജനുവരി എത്രാം തീയതി? 14-ാം തീയതിയാണ്. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു ഫുള്ള് വിന്റർ സ്റ്റോം അടിച്ച് തകർക്കുകയാണ്. 2 ദിവസമായിട്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ കാണിച്ചു തരാം എന്താ നമ്മുടെ ബെഡ്റൂമിൽ നിന്നൊക്കെ നോക്കിയുള്ള ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ഫുള്ള് മഞ്ഞാലങ്ങ് മൂടിക്കിടക്കുകയാണ് മൊത്തം, റോഡും എല്ലാം. അപ്പൊ നമ്മള് ഇന്ന് എന്താ പറയാ, ഇന്ന് പുറത്തു പോവാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥകൾ എന്താന്ന്, വിന്റർ സ്റ്റോമിന്റെ സ്ഥിതികൾ എന്താന്നൊക്കെ നമുക്ക് വഴിയെ കാണാം ഗൈസ്. വെൽക്കം ബാക്ക് ടു ക്രിസ് കാനഡ. ഗൈസ്, അപ്പോൾ ഇതാണ് അവസ്ഥ. വിന്റർ സ്റ്റോം കാരണം ഫുള്ള് മൂടി. പുറത്തോട്ട് നോക്കിയാൽ റോഡ് ഏതാ, സൈഡ് വാക്ക് ഏതാന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. യെസ്, ഫുള്ള് നീക്കിയാണ്. ഇവിടെ കണ്ടില്ലേ ഒരുമാതിരി പൊങ്ങി നിൽക്കും. അതൊക്കെ കണ്ടില്ലേ, ഈ വണ്ടിയൊക്കെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, നമുക്കിന്ന് ലോണ്ട്രിയും ചെയ്യണം. ലോണ്ട്രി നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ ഉള്ളിലാണ്. ഇനി ഇതൊക്കെ മാറ്റിയിട്ട് വേണം വണ്ടി പുറത്തിറക്കാൻ. ഒരു തച്ചിൻ്റെ പണി ഉണ്ടല്ലേ. യെസ്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഈ ഗ്ലൗസ് വിട്ട് ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ സംഭവമൊക്കെ ക്ലീൻ ആക്കിയിട്ട് കാണാം കേട്ടോ. ഫുള്ള് ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ സൈഡിലൊന്നും കയറാൻ പറ്റുന്നില്ല അല്ലേ. അവിടെയൊക്കെ അങ്ങ് മൂടിപ്പോയി. അപ്പം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം അല്ലേ. സ്ട്രോമിൻ്റെ ഒരു ഭീകരത കാണണമെങ്കിൽ ഇവിടെ തന്നെ നോക്കിയാൽ മതി കേസ്. എന്തോരം മഞ്ഞ് പൊങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഫുള്ള് മഞ്ഞാണ്. ഇതൊക്കെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ സാധിക്കും. അങ്ങനെ ഏതാണ്ട് 1/2 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ എന്താ ഒരു വണ്ടീൻ്റെ സൈഡ് മൊത്തം ക്ലീനാക്കി, അല്ല മറ്റേ വണ്ടീൻ്റെ സൈഡ് മൊത്തം ക്ലീനാക്കി, വണ്ടിയും ക്ലീനാക്കി, എന്താ ഇവിടെ മൊത്തം വൃത്തിയാക്കി. ചായ മടുത്തു പോയോ ചായ? ആണോ? എൻ്റെ അമ്മ എന്തോരം നോക്ക്. എൻ്റെ ഒപ്പം പൊക്കമുണ്ട് ഈ മഞ്ഞിന്. ഇനി ആക്കാം. അത് മതി ചായ, നല്ല വൃത്തിയായി. അടുത്ത് പോയില്ലേ. വെൽക്കം ടു കാനഡ ഗൈസ്. മഞ്ഞില്ല എന്ന് പറഞ്ഞ എല്ലാവരും ഭയങ്കര പരാതിയാണ്. ഡിസംബറിൽ മഞ്ഞില്ല, ഡിസംബറിൽ മഞ്ഞില്ല. ഈ ആഴ്ച മഞ്ഞും തണുപ്പും ആയില്ലേ. സൂത്രം കാണിച്ചാ നിങ്ങൾ നോക്കേ. നോക്കണ്ട, -27 ആണ് കുട്ടാ. അയ്യന്റെ മോനെ അവസ്ഥ. മടുത്തേ ചത്തേ. ഓക്കെ, നിങ്ങൾ വിചാരിക്കുന്നത് മഞ്ഞ് വീണായിരിക്കും. നല്ല കേട്ടോ നമ്മുടെ ഈ ഇന്നത്തെ എന്റെ ഫോണോടെ ഞാൻ ക്ലൈമറ്റ് കണ്ടു. നമ്മുടെ ഈ ശ്വാസം വിടുമ്പോ ഇങ്ങനെ വരണത് ഫുള്ള് മഞ്ഞാവും ഗൈസ്. അയ്യോ, ഞാൻ കാണിച്ചു തരാം. ഫീൽസിലേക്ക് എത്രയാണ് നോക്ക്. -20. രാവിലെ -27 അപ്പൊ ഗൈസ്, വെൽക്കം ടു ദ ഷോ. ഇന്ന് നമ്മൾ കളി തുടങ്ങുകയാണ്. ഇന്ന് എവിടെയൊക്കെ വണ്ടി പെടുമെന്നുള്ളത് നമുക്ക് നോക്കി കണ്ടറിയാം. ഡൗൺ ടൗൺ എത്തി, എന്നിട്ട് ഒരൊറ്റ ലൈൻ മാത്രമേ ക്ലിയർ ആയിട്ടുള്ളൂ. അത് ക്ലിയർ ആവാൻ എന്താ കാര്യം, എല്ലാ വണ്ടികളും ഈ ലൈനിൽ കൂടെ പോണേ. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ക്ലീൻ ആയത്. ജസ്റ്റ് ഇവര് ക്ലീൻ ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വേറെ ഒരു സംഭവം. അല്ല, നമുക്ക് ആരും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ബിക്കോസ് കണ്ടിന്യൂസ് ആയിട്ട് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, ഇന്നിപ്പോ സൺഡേ മോർണിംഗ് വരെ എന്താ പറയാ മഞ്ഞായിരുന്നു. ഇത് ഡൗൺ ടൗൺ ആണ് കേസ്. ഡൗൺ ടൗൺ, സഡ്ബറി ഡൗൺ ടൗണിന്റെ അവസ്ഥയാണ് ഫുള്ള്. നോക്കി കണ്ട് വെയിലൊക്കെ ഉണ്ട്. നോക്കി കണ്ടും പോയില്ല. അതിന്റെ വണ്ടി ഇങ്ങനെ പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങും. പിന്നെ വിന്റർ ടയറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. 70, 80, 90 പോയിക്കൊണ്ടിരുന്നു. ഇപ്പൊ ആർക്കും സ്പീഡിൽ പോണ്ട. 40, 50. നമ്മള് തന്നെ 50. ആർക്കും സ്പീഡിൽ പോണ്ട, ലൈൻ മാറ്റി കളിക്കണ്ട. കാരണം എന്താ, ഓരോ ലൈനും 4 ഫോർവേ ആണ്. പക്ഷെ ഓരോ ലൈനിലും വണ്ടി പോകുന്ന ആ ഒരു പാടില്ലേ, ആ പാടിലുള്ള അതിലുള്ള മഞ്ഞ് മാത്രം മാറിയിട്ടുണ്ട്. അല്ലാത്തതിൽ ഇങ്ങനെ അതുപോലെ തന്നെ ഉണ്ട്. നമ്മള് കോസ്കോയിലോട്ട് പോവാണ്. നമ്മുടെ ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. നല്ല രസമാണ് ഗൈസ്.
വീണ്ടും വെൽക്കം ടു കാനഡ. പക്ഷെ എനിക്ക് ആ 2017-ലും 2018-ലൊക്കെ വിന്റർ ഓർമ്മ വരെ കമ്പയർ ചെയ്യുമ്പോ ഭയങ്കര മഞ്ഞ് കുറവാണ്. ഈ പ്രാവശ്യമാണെങ്കിൽ മഞ്ഞ് ഭയങ്കര ലേറ്റ് ആയിട്ടാണ് വന്നത്. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ കോസ്കോയിലെ ഗ്രോസറി ഷോപ്പിങ്ങുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കോസ്കോയിലെ ഫുഡ് വാങ്ങി. ചിക്കൻ സ്ട്രിപ്സും ഫ്രൈസൊക്കെ വാങ്ങി. അപ്പോൾ കോസ്കോയിലൊന്ന് ഭയങ്കര റഷാണ്, നല്ല അടിപൊളി റഷാണ്. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടുല്ലേ ഇവിടെ നിന്ന്, കുറേ മലയാളികളെ. നമ്മൾ വിപിനെ, അശ്വതിനെ, ടോണി, പിന്നെ റോജിന ആൻഡ് ടീംസ്, പിന്നെ വേറെ 1-2 ആൾക്കാരൊക്കെ ഉണ്ട്. യെസ്. അപ്പം നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പോകണം. നമ്മുടെ ലഞ്ച് ഇന്ന് ഇവിടെ സെറ്റ് ചെയ്തു. ഇനി അടുത്ത പരിപാടിക്ക് കാണാം അല്ലേ? എന്നാ മുട്ടിക്കോ. ഞങ്ങളുടെ സ്ഥിരം കോസ്കോയിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടാ വെച്ചായ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വിടുകയാണ് ഗൈസ്. പിന്നെ ഇപ്പൊ നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ട് വിന്ററിലെ വെള്ളക്കാരുടെ ഒരു മെയിൻ വിനോദമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതെല്ലാവരും മിക്ക ടൗണുകളിലും ഉണ്ട് അതിനായിട്ടൊരു സ്ഥലവും അങ്ങനെ സംഭവങ്ങളെല്ലാം. നമുക്ക് അടുത്ത് തന്നെയാണ്. നമ്മൾ ഭയങ്കര ലക്കിയാണ്. നമ്മുടെ സഡ്ബറിയിൽ എന്താ പറയാ, എല്ലാം കയ്യെത്തും ദൂരത്താ. ഇവൻ ഇപ്പൊ ടൗണിൽ തന്നെ ഇപ്പൊ ഇത് പറയുകയാണെങ്കിൽ ഇപ്പൊ സഡ്ബറി ഉള്ളവരോട് പറയാണ്, കിങ്സ് ആണെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. എവിടെയാന്ന് നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി. എവിടെയാണ് നമ്മളുള്ളത്? അഡ്നാക് സഡ്ബറിയിലെ സ്കീ സ്കില്ലാണുള്ളത്. ഇത് നമ്മുടെ സിറ്റി ഓപ്പറേറ്റ് ചെയ്യുന്ന എന്താ പറയാ സ്കീയിങ്ങിന്റെ സ്ഥലമാണ്. എല്ലാവർക്കും സ്കീ ചെയ്യാം. അതുപോലെ സ്കീയിങ്ങും പിന്നെ സ്നോ ബോർഡിങ് ഒക്കെ അല്ലേ. ഇവിടെ നിന്ന് കണ്ട ആൾക്കാർ ഈ ഒരു എന്താ പറയുക റോപ്പിൽ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ കയറിപ്പോവും. തിരിച്ചു വരുന്നതിൽ കണ്ട ആൾക്കാരില്ല. അവിടെ പോയിട്ട് ആ ഹില്ലിൻ്റെ അവിടെ എന്താ പറയുക നിൽക്കും. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് തരും. നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. യെസ്, നടുവൊടിഞ്ഞ് വെറുതെ സീനാക്കണ്ട. ചെറിയ പിള്ളേരൊക്കെ ഫുൾ പ്രോകളാണ് എല്ലാവരും. പ്രോ മാക്സ്. എക്സ്ക്യൂസ് മീ. ഗൈസ്, നമുക്ക് ഇവിടെ ആരുടെയോ ഫോൺ നിലത്ത് കിടന്ന് കിട്ടി. ഇനിയിപ്പോൾ ഇത് ഓഫീസിൽ കൊടുക്കാം അല്ലേ? എൻ്റെ ഓഫീസ് അപ്പുറമുണ്ട്, അവിടെ കൊടുക്കാം. ഓ സീൻ, നമുക്ക് അവിടെ കൊടുക്കാം. ഇത് കണ്ട ഗൈസ്, ഇവിടെയാണ് ബിഗിനേഴ്സിനുള്ള ഏരിയ. ഓ ഇസ് ദാറ്റ് യെസ്? Is that working? What? Is that working? Yes. Oh, okay. They're actually office. Yeah. That's cool. അങ്ങനെ നമ്മള് ഫോൺ പോയ ആളിന് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അവിടെ നിന്ന് ഓരോ ടീംസ് വരുന്ന വരവ് കണ്ടോ, ഫുൾ പൊളിയാണ്. ബിഗിനേഴ്സിന് ഇവിടെ പഠിക്കാം. പ്രോ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതിലിങ്ങനെ കയറി പോയിട്ട് ഇതിൽ തിരിച്ചു വരാം. ഒരാൾ കുറേ നേരം അവിടെ സ്റ്റക്കായിട്ട്, പുള്ളിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ വീണപ്പോഴും ആരോ ഹെൽപ്പ് ചെയ്തു, ഇപ്പോൾ ആരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് അറിഞ്ഞില്ലെങ്കിൽ, ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമില്ല, ധാരണയില്ലെങ്കിൽ അവിടെ പോയി ആദ്യം പഠിച്ച് സെറ്റ് ചെയ്യണം ഗൈസ്. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് 2 പിള്ളേർ രണ്ടൊന്നല്ല, കണ്ടവാനുണ്ട്. ചുമ്മാ ഒരു ചെറുത് തന്നെ ഫുള്ള് എൻജോയ് ചെയ്ത്, ഞാൻ സൂം ചെയ്ത് എടുക്കാൻ നോക്കാം. ഫുള്ള് എൻജോയ് ചെയ്ത് സെറ്റ് ആയിട്ട് വരുവാണ്. നമ്മളിവിടെ വരണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഓക്കെ, കിങ്സ് തന്നെയാണുള്ളത്, എല്ലാം അടുത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റെന്റിന് സാധനങ്ങൾ കിട്ടും. ഇവിടെ നിന്ന് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞിട്ട് അവിടെ ചെറിയ ഹില്ലുണ്ട്, വലിയ ഹില്ലുണ്ട്, എല്ലാ സെറ്റപ്പുകളുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിന്റർ പരിപാടികളും വിന്റർ ആക്ടിവിറ്റികളൊക്കെ. വീട്ടിൽ പോകാൻ നോക്കുവാണ്, ഞങ്ങൾ ആകെ മടുത്തു. അപ്പോൾ എന്താണ്, ഇനി അടിപൊളി വിന്റർ ആക്ടിവിറ്റീസും ഐസ് ഫിഷിങ്ങും ഇതുപോലെ സ്കേറ്റിങ്ങും പരിപാടിയായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പൊ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബോണി, ലിൻഡ.